ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ എജു ടിപ്സ് കേരള. ഇന്ന് നമ്മൾ നോക്കുന്നത് 5th സ്റ്റാൻഡേർഡിലെ ഹിന്ദി ദിശ പഠന മികവ് രേഖയിലെ പ്രവർത്തനങ്ങളാണ്. ആദ്യ പ്രവർത്തനം നോക്കാം. പ്രൊഫൈൽ തയ്യാർ കരോ, പ്രൊഫൈൽ തയ്യാറാക്കൂ. എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? 5वीं कक्षा में पढ़ता हूँ, 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മേരി ആയു 10 है, GUP സ്കൂൾ മലപ്പുറം में पढ़ता हूँ, मैं अजय हूँ. നമുക്കും ഒരു പ്രൊഫൈൽ തയ്യാറാക്കി നോക്കിയാലോ? ഓക്കെ, പ്രൊഫൈൽ നാം എന്നുള്ളിടത്ത് എന്ത് എഴുതാം? നാമിന് നേരെ എന്ത് എഴുതാം? യെസ്, അജയ്. കക്ഷ 5, സ്കൂൾ യെസ് GUP സ്കൂൾ മലപ്പുറം. ആയു 10. ദെൻ സഹി ഉത്തർ ചുൻകർ ലിഖോ, ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതൂ. അജയ് ഏക് ഡേഷ് ഹേ, ലഡ്ക ഓർ ലഡ്ക്കി എന്ന് നൽകിയിട്ടുണ്ട്. ഏതായിരിക്കും വരിക? ലഡ്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ആൺകുട്ടി. ലഡ്ക്കി പെൺകുട്ടി. അപ്പോൾ ഇവിടെ ഏതായിരിക്കും വരിക കൂട്ടുകാരെ? അതെ, അജയ് ഏക് ലഡ്ക ഹേ. ഓക്കെ, ദെൻ പ്രവർത്തനം 2, ഗിൻകർ ലിഖോ, എണ്ണി എഴുതുക. ഫസ്റ്റ് 3. ദെൻ സെക്കൻഡ് നമുക്ക് നോക്കാം. 1 2 3 4 5 6 7 8 9. എത്രയാണ്? 9. 9 എണ്ണമല്ലേ? സോ നമുക്ക് അവിടെ നൗ എന്ന് എഴുതാം. ഓക്കെ, ദെൻ നെക്സ്റ്റ് 1 2 3 4 5 6 7 8 9 10 11. എത്ര എണ്ണമുണ്ട്? 11. ഓക്കെ, ദെൻ 1 2 3 4 5 6 7 8 9 10 11 12 13. എത്ര എണ്ണമാണ്? 13. ഓക്കെ, ദെൻ നെക്സ്റ്റ് 1 2 3 4 5. എത്ര എണ്ണമുണ്ട്? 5. ഓക്കെ, ദെൻ നെക്സ്റ്റ് 1 2 3 4 5 6 7 8 9 10. എത്ര എണ്ണമാണ്? 10. ഇതുപോലെ കൂട്ടുകാരും എഴുതുക. ഓക്കെ, നെക്സ്റ്റ് ചിത്ര के स्थान पर उचित शब्द छोड़कर पूरा करें. ചിത്രത്തിൻ്റെ സ്ഥാനത്ത് താഴെ തന്നിരിക്കുന്ന ഉചിതമായ വാക്കുകൾ ചേർത്ത് പൂരിപ്പിക്കുക. യഹ് സീനാക്ക, ചിത്രം എന്താണ് കൊടുത്തിട്ടുള്ളത്? വീടിൻ്റെ ചിത്രമാണല്ലേ. വീടിന് എന്താണ് പറയുക? ഗർ. യഹ് സീനാക്ക ഗർ ഹേ. അപ്പോൾ അവിടെ എന്ത് എഴുതാം നമുക്ക്? ഗർ. ഓക്കെ, ദെൻ സീന ജാ രഹി ഹേ, എന്തിൻ്റെ ചിത്രമാണ് കൂട്ടുകാരെ കൊടുത്തിട്ടുള്ളത്? സ്കൂൾ. അപ്പോൾ എന്ത് എഴുതാം? സീന സ്കൂൾ ജാ രഹി ഹേ. ഓക്കെ, ദെൻ യഹ് എന്തിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്? പട്ടത്തിൻ്റെ ചിത്രമാണല്ലേ. പട്ടത്തിന് എന്താ പറയുക? പതംഗ്. യഹ് പതംഗ് ഹേ. അടുത്ത എന്താണ്? യഹ് ഒരു പൂവിൻ്റെ ചിത്രമാണല്ലേ. പൂവിന് എന്താ പറയുക? ഫൂൽ. യഹ് ഫൂൽ ഹേ. ദെൻ യഹ് ഒരു മരത്തിൻ്റെ ചിത്രമാണല്ലേ കൊടുത്തിട്ടുള്ളത്. മരത്തിന് എന്താണ് കൂട്ടുകാരെ പറയുക? പേട്. യഹ് പേട് ഹേ. ഓക്കെ, ദെൻ കവിതാംശ് പഠയം ഓർ പ്രശ്നോക്കെ ഉത്തർ ലിഖേം, കവിതാഭാഗം വായിച്ച് പ്രവർത്തനങ്ങൾക്ക് ഉത്തരം നൽകൂ. സുന്ദർ സുന്ദർ പങ്കോം വാലി പ്യാരി പ്യാരി ചിടിയ റാണി. फूल फूल में बैठकर मीठे मीठे रस पीकर आओ आओ मेरे साथ गेलो गेलो मेरे संग. കവിതാംശ में സമാൻ ധ്വനി വാലെ ശബ്ദ ചുൻകർ ലിഖേം, കവിതാഭാഗങ്ങളിൽ നിന്ന് സമാന ശബ്ദപദങ്ങൾ കണ്ടെത്തി എഴുതുക. ഫസ്റ്റ് 1 നമുക്ക് നൽകിയിട്ടുണ്ട് സുന്ദർ സുന്ദർ. പിന്നെ ഏതൊക്കെയാണ്? പ്യാരി പ്യാരി, ഫൂൽ ഫൂൽ, മീഠേ മീഠേ, ആവോ ആവോ, ഗേലോ ഗേലോ, ഇവയൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, ദെൻ കവിതാംശ് കെ ലിയെ ഉചിത ശീർഷക് ദീജിയെ, കവിതാഭാഗത്തിന് ഉചിതമായ തലക്കെട്ട് നൽകുക. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള തലക്കെട്ട് എഴുതാവുന്നതാണ്. സുന്ദർ ചിടിയ എഴുതാം. പിന്നെന്ത് എഴുതാം? ചിടിയ റാണി, പ്യാരി ചിടിയ. അങ്ങനെ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഒരു തലക്കെട്ട് നൽകുക. ഓക്കെ, ദെൻ അടുത്ത പ്രവർത്തനം നോക്കാം. രംഗ് ബരേൻ, ചിത്രം നിറങ്ങളാൽ നിറയ്ക്കാം. ആകാശ് ഏത് നിറമാണ് കൂട്ടുകാരെ? നീല അല്ലേ. ദെൻ 10 ഏത് കളറാണ് കൊടുക്കേണ്ടത്? ഹര. ദെൻ ഫൂൽ ഏത് കളർ കൊടുക്കാം? ലാൽ. ലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുവപ്പ്. ദെൻ ചിടിയ ഏത് കളറാണ്? പീല, മഞ്ഞ കളർ കൊടുക്കുക. ഓക്കെ, ദെൻ ഹാത്തി കാല, കാല ഏതാണ്? കറുപ്പ് കളർ. കൂട്ടുകാർ നിറം കൊടുക്കുമല്ലോ. ഓക്കെ, ദെൻ അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കിയാലോ. സൂചനവും की സഹായത से വാർത്താലാപ് തയ്യാർ കരേം, സൂചകങ്ങളുടെ സഹായത്താൽ സംഭാഷണം തയ്യാറാക്കുക. അനു തുമാര എന്താണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്? പേര് എന്നാണല്ലേ. പേരിന് പകരം നാം എന്ന് എഴുതാമല്ലേ.
സൂചകം അവിടെ നൽകിയിട്ടില്ലേ, സൂചകത്തിൽ നാം ഇല്ലേ, സോ നമുക്കിവിടെ നാം എന്ന് എഴുതാം. തുമാര, തുമാര നാം ക്യാ ഹേ. ഓക്കെ, ദെൻ സീന, എൻ്റെ. എന്താണ് എൻ്റെ എന്നതിനുള്ള വേർഡ്? യെസ്, മേര അല്ലേ. നമുക്കിവിടെ സൂചകത്തിൽ നൽകിയില്ലേ, മേര. ഓക്കെ, നമുക്കിവിടെ എഴുതാം മേര നാം സീന ഹേ, നാം ക്യാ ഹേ. ഓക്കെ, ദെൻ അനു, മേര നാം അനു. ദെൻ വീട് എന്നാണല്ലേ കൊടുത്തിട്ടുള്ളത്. വീടിന് എന്താ പറയുക? അഗർ. ഗർ കഹാം ഹേ. സീന, അസ്പത്താൽ കെ, അടുത്ത് എന്നുള്ളതിനുള്ള വേർഡ് എന്താണ്? യെസ്, പാസ്. അസ്പത്താൽ കെ പാസ്. ഓക്കെ, ദെൻ തുമാര, വീട് എന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. തുമാര വീട് എന്തിന്? ഗർ. തുമാര ഗർ. ഓക്കെ, ദെൻ അനു, സ്കൂൾ കെ പാസ് എന്നാണല്ലേ. സ്കൂൾ കെ പാസ്. അവിടെ സ്കൂൾ എന്നല്ലേ വരിക. സ്കൂൾ കെ പാസ്. ദെൻ തും പാഞ്ച്വി മേ ഹോ. ക്ലാസ് എന്ന് കൊടുത്തിട്ടുണ്ടല്ലേ. ക്ലാസ്സിന് എന്താ പറയുക? യെസ്, കക്ഷ. കക്ഷ മേ ഹോ. ഓക്കെ, ദെൻ സീന, അതെ എന്ന് പറയുന്നുണ്ട്. അതെ എന്നുള്ളതിനുള്ള ഹിന്ദി വേർഡ് എന്താണ്? ഹാം. ഹാം എന്ന് പറഞ്ഞാൽ അതെ. തും. അനു മേം ബി, അഞ്ചാമത്തെ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായിരിക്കും? യെസ്, പാഞ്ച്വി. അപ്പോൾ മേം ബി പാഞ്ച്വി കക്ഷ മേ ഹും. ഓക്കെ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ഈ വർക്ക്ഷീറ്റിലെ എല്ലാ പ്രവർത്തനങ്ങളും ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ, ബൈ.